ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഒരു ക്ലബിന്, സ്കൂളിൻ്റെ ഒരു ക്ലബ്ബുണ്ട്. അവിടുന്ന് എൻ്റെ മോന് 1ാം ക്ലാസ് ചേർത്തതിൻ്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റ്. അധികം വില പിടി പൈസേൻ്റെ ഒന്നുമല്ല. ചെറുതായാലും അവർക്ക് സന്തോഷമല്ലേ. ആദ്യം തന്നെ ബലൂൺ എടുത്ത് നോക്കണം. ഒരു ക്രയോണ്, പിന്നെ നെയിം സ്ലിപ്പ്, മിഠായി, പെൻസില്, സ്കെയില്, മായ്ക്കടബ്ര, കട്ടർ, ബലൂണും. ഇത്ര സാധനങ്ങളുള്ളൂ, പക്ഷെ അവർക്കത് കിട്ടിയപ്പോൾ സന്തോഷം. അതാണ് നമ്മുടെ പ്രോത്സാഹനം. ഉണ്ടോ? സന്തോഷമായ, വളരെ സന്തോഷമായ. അപ്പം അതാ യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വക കേട്ടോ ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയത്. പ്രവേശനോത്സവം ഒന്നും ഇപ്പം ഇല്ലല്ലോ, അതിൻ്റെയൊക്കെ വകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ.